ഹായ് ഫ്രണ്ട്സ്, മൈ ഓണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ അൽഫഹമാണ്. എല്ലാവർക്കും അറിയുന്നതാണ്, ഇതൊരു അറബിക് ഫുഡാണല്ലോ. ഇതിൻ്റെ കൂടെ കുബൂസും അങ്ങനെയാണ് നമ്മൾ കഴിക്കാറുള്ളത്. എല്ലാവരും മിക്കവാറും ഷോപ്പുകളിൽ നിന്ന് തന്നെയാണ് നമ്മളിത് വാങ്ങുന്നത്. പക്ഷേ നമുക്കിത് വീട്ടിൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കാണാം, ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. ഇത് ഏകദേശം 1 കിലോ വരുന്ന ചിക്കനാണ്. അപ്പോൾ നമുക്ക് അതിനോട്ട് ഒരു ചെറിയ സബോള, ചെറിയ തക്കാളി, ലേശം മല്ലിയില, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇത്രയും സാധനം എടുത്തുകൊണ്ട് നമുക്ക് ഈ മസാല ഐറ്റം എല്ലാം വേണം. മുഴുവനുള്ള മല്ലി, വറ്റൽമുളക്, ഗ്രാമ്പൂ, പട്ട, പെരിഞ്ജീരകം, ഏലക്ക, കുരുമുളക്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ ജീരകമാണ്. അവിയലിനൊക്കെ അരയ്ക്കുന്ന ചെറിയ ജീരകം. ഇത്രയും സാധനം ഫ്രൈ പാനകത്ത് നല്ലതായിട്ടൊന്ന് ചൂടാക്കി ശേഷം തണുത്തിട്ട് ഈ സബോള, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ കൂട്ടി ഈ മസാലയും കൂടെ കൂട്ടി നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ചിക്കനിൽ ഞാൻ കുറച്ച് ഉപ്പും പിന്നെ നാരങ്ങാ നീരും മുളക് പൊടിയും കൂടെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പിടിക്കുക, ഇതൊക്കെ എടുത്ത് വരുമ്പോൾ സമയം എടുക്കും. അപ്പോൾ അത്രയും നേരം കൊണ്ട് അതിലൊന്ന് പിടിച്ചോട്ടെന്ന് വെച്ചിട്ടെല്ലാം പുരട്ടി വെച്ചു. പിന്നെ നമ്മളിത് അരപ്പെടുത്തതിന് ശേഷം നാരങ്ങ, നല്ല ഇത്തിരി പുളി വേണം, നാരങ്ങ പിഴിഞ്ഞ് അതിനകത്തോട്ട് പുളി കുറഞ്ഞിട്ടുള്ള ഒരു 2-3 സ്പൂൺ തൈരും പിന്നെ ബാക്കി പോരാത്ത കുറച്ച് ഉപ്പും കൂടി ചേർത്ത്, പിന്നെ ഇതിനകത്ത് വേണ്ടുന്നത് കുറച്ച് ഒലിവ് ഓയിലാണ്. നല്ല ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒലിവ് ഓയിലും കൂടെ കൂട്ടി നമ്മളിത് നല്ലതായിട്ടൊന്ന് പുരട്ടി കുറഞ്ഞ ഒരു 4 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ ഒന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് ഇത് വെളിച്ചെണ്ണയിലൊന്നും എടുക്കരുത്, വെജിറ്റബിൾ ഓയിൽ തന്നെ ഉപയോഗിക്കണം. ആ വെജിറ്റബിൾ ഓയിൽ നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇത് ഓരോന്നോരോന്ന് ഇട്ട് നമുക്ക് ആദ്യം ഇട്ടിട്ട് ഒരു 5-8 മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലൊന്ന് വെക്കണം. അതിന് ശേഷം അടച്ച് വെക്കണം. അതിന് ശേഷം തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഒരു ചെറിയ തീയിലിരിക്കണം. അതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിൽ നമുക്കിടത്ത് ഈ കരി ഇതില്ലെങ്കിൽ ചിരട്ട നല്ലതായിട്ട് കത്തിച്ച് നല്ലൊരു പുക വരുമ്പം നമ്മൾ അതിനകത്തോട്ട് വെച്ചിട്ട് അത് ഇതാക്കി കഴിയുമ്പോൾ നല്ലൊരു പുകയുടെ ആ ഒരു ഇത് അൽഫഹം ശരിക്കും നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ അതിൻ്റെ കൂടെ എനിക്കിപ്പോൾ കുബൂസ് കിട്ടിയിട്ടുണ്ട്. കുബൂസ് അതേപോലെ തന്നെ ഈ ഒലിവ് ഓയിലിനകത്ത് പച്ചമുളക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഫ്രൈ ചെയ്തെടുത്തു. അതേപോലെ തന്നെ ഹമ്മൂസ് ഉണ്ടാക്കിയെടുത്തു. ആ ഹമ്മൂസിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അടുത്ത ഇതിൽ ഇടുന്നതായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് പിന്നെ ക്യാരറ്റ്, പച്ചമുളക്, കുക്കുംബർ ഇതെല്ലാം ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ അത് കഴിക്കാൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഫഹം ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ കമൻറ്റും വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. ഓക്കെ, താങ്ക് യു.